Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupakata Mahyam Dadati Swapadantikam. Namo Om Vishnupadaya Krishna Presthaya Bhutale Srimate Bhakti Vedanta Swami Niti Namne. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna. In Adhyayam 9 Rajavidya Rajaguhya Yogamana. വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ്. ഭഗവത്ഗീതയുടെ മുഴുവൻ തത്വവും ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ കഴിഞ്ഞ അധ്യായത്തിൽ അധ്യായം 8 അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരങ്ങൾ നൽകുകയായിരുന്നു. മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നത് എങ്ങനെ, അതാണ് പ്രധാനമായിട്ടുമുള്ള ഒരു കാര്യമായിട്ട് ഭഗവാൻ പറയുന്നത്. മരണവേളയിൽ യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ സദ്ഭാവ ഭാരതഃ. എന്തിനെയാണോ ആരെയാണോ നമ്മൾ മരണവേളയിൽ സ്മരിക്കുന്നത് ആ ഭാവത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നത് കൂടി അന്ത്യകാലേച്ച മാമേവ സ്മരൻ മുത്വാ കളേവരം. അന്ത്യസമയത്ത് നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെയധികം നല്ലതായി ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ള പല വഴികളെ കുറിച്ച് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. യോഗം ഷഡ്ചക്ര യോഗം പരിശീലിക്കുന്നതിലൂടെ എങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാം. ആ യോഗി ഓംകാരം ഉരുവിട്ടുകൊണ്ട് തന്റെ പ്രാണനെ തന്റെ മൂർധാവിൽ ഉറപ്പിച്ച് നിർത്തിക്കൊണ്ട് മനസ്സിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുകയാണെങ്കിൽ ആ യോഗിക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താം. കൂടാതെ 2 വിധത്തിലുള്ള പ്രയാണകാലമുണ്ട്. അതായത് അന്ത്യവേളയിൽ നമ്മുടെ ജീവാത്മാവിനെ ശരീരത്തെ ഉപേക്ഷിക്കുന്നതിനുള്ള 2 വഴികളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരികയുണ്ടായി. ഉത്തരായണ കാലത്ത് പ്രകാശമുള്ള സമയത്ത്, പകൽ സമയത്ത് അഗ്നിയുടെ സാന്നിധ്യത്തിൽ, പിന്നെ വെളുത്ത പക്ഷത്തിൽ ദക്ഷിണ നമുക്ക് ജീവൻ ത്യജിക്കുകയാണെങ്കിൽ ആ യോഗിക്ക് അല്ലെങ്കിൽ ആ ഭക്തന് ഭഗവാനെ പ്രാപിക്കാം. നേരെ മറിച്ച് ദക്ഷിണായന സമയത്ത്, ഇരുട്ടുള്ള സമയത്ത്, പിന്നെയോ കറുത്ത പക്ഷത്തിലാണ് പുകയുടെ സാന്നിധ്യത്തിൽ കറുത്ത പക്ഷത്തിലാണ് ജീവൻ ത്യജിക്കുന്നത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും ഭഗവത് ധാമത്തിലേക്ക് എത്താൻ സാധിക്കുകയില്ല. പക്ഷേ ഭൗതിക പ്രപഞ്ചത്തിലെ ചന്ദ്രലോകം വരെ ഉയരാൻ സാധിക്കും, തിരിച്ചു വരേണ്ടി വരും. എന്നാൽ ഭക്തന്മാർ ഇതിനെക്കുറിച്ചൊന്നും തന്നെ ആലോചിക്കുകയോ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയോ അല്ലെങ്കിൽ പരിഭ്രമിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭക്തന്മാർ പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് ആ ഭക്തന്മാർക്ക് ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാകും എന്നുള്ള ഉറപ്പുണ്ട്. കൂടാതെ ഭഗവാൻ ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള ലോകത്തെ കുറിച്ചുള്ള താരതമ്യവും ചെയ്തു. എന്തുകൊണ്ട് ഭഗവാൻ നമ്മളെ അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് വിളിക്കുന്നു, എന്താണ് അവിടെ വിശേഷമായിട്ടുള്ളത്, ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഭഗവാൻ അതും പറഞ്ഞു തന്നു. അതായത് ഭൗതിക ലോകം ആ ബ്രഹ്മഭുവനാൻ ലോകാഹ പുനരാവർത്തിനോ അർജുന, ബ്രഹ്മലോകം തൊട്ട് താഴെയുള്ള എല്ലാ ലോകങ്ങളും ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ഗ്രഹങ്ങളിലും പുനർജന്മമുണ്ട്. എന്നാൽ ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞാൽ മാമുപേത്യാതു കൗന്ദേയ പുനർജന്മ ന വിദ്യതേ, എന്നാൽ ഭഗവാന്റെ ലോകത്തെ പരമധാമത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് പുനർജന്മമില്ല എന്ന് ഭഗവാൻ പറയുന്നു.
അതുകൂടാതെ മറ്റുള്ള ഭൗതിക ഗ്രഹങ്ങൾ, ഭൗതിക പ്രപഞ്ചം മുഴുവനും അവ്യക്തതയിലേക്ക് അല്ലെങ്കിൽ ഇല്ലാതാകുമ്പോഴും ആ ഭഗവാന്റെ പരമമായിട്ടുള്ള ലോകം അത് ശാശ്വതമായിട്ടിരിക്കുന്നു, അതിന് നാശം സംഭവിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ പരമമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കുവാനായിട്ടുള്ള ഏറ്റവും എളുപ്പവും വളരെയധികം പ്രാധാന്യമുള്ളതും മറ്റുള്ള യോഗങ്ങളെക്കാട്ടിൽ എല്ലാത്തിലും ശ്രേഷ്ഠമായിട്ടുള്ളതും ഭക്തിയോഗമാണ് എന്നും ഭഗവാൻ പറയുകയുണ്ടായി. കാരണം യജ്ഞം, ദാനം, തപസ് അല്ലെങ്കിൽ പിന്നെ വേദങ്ങൾ പഠിക്കുക, ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ എത്രമാത്രം പുണ്യം സമ്പാദിച്ചുവോ അതെല്ലാം തന്നെ ഭഗവാനോടുള്ള ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. അതുകൂടാതെ ഭഗവാന്റെ പരംധാമം പോകാനും സാധിക്കുന്നു. എന്നാൽ നമ്മൾ യജ്ഞങ്ങൾ, ദാനങ്ങൾ, തപസ് ഇതെല്ലാമാണ് ശ്രേഷ്ഠമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലോ നമുക്ക് പുണ്യകർമ്മം ചെയ്ത ഫലം മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുവഴി നമുക്ക് സ്വർഗലോകം വരെ പോകാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കുവാൻ നമുക്ക് സാധ്യമല്ല. ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കണമെങ്കിൽ ഭക്തിയുത സേവനം മാത്രമേ ഒരു വഴിയായിട്ടുള്ളൂ. അത് വളരെയധികം എളുപ്പവുമാണ്. ആ ഭക്തിയുത സേവനം അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന്റെ എളുപ്പമായിട്ടുള്ള ചെയ്യാനുള്ള വഴികൾ, ഇതെല്ലാമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അനന്യഭക്തി, അനന്യചേതാഹ സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭഃ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ എന്ന 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു. മറ്റുള്ള യോഗികളെല്ലാം ചെയ്യുന്ന വഴികൾ വളരെയധികം പ്രയാസമുള്ള ഷഡ്ചക്ര യോഗിയെ കുറിച്ച് പറഞ്ഞു. ഷഡ്ചക്ര യോഗി തന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലൂടെ തന്റെ പ്രാണനെ ഉയർത്തി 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 മൂർധാവ് വരെ കൊണ്ടുവരണം. അതിനുള്ള പരിശീലനങ്ങൾ ചെയ്യണം. എന്നിട്ടോ ഓംകാരം ഉച്ചരിക്കണം. അവസാന സമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തന്റെ ജീവാത്മാവിനെ ശരീരത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിച്ചാൽ ആ യോഗിക്ക് ഭഗവാന്റെ ധാമം പോകാം. പക്ഷേ അനന്യമായ ഭക്തി കൊണ്ട് ആരാണോ ഭഗവാനെ സേവിക്കുന്നത് അവർക്ക് ഭഗവാനെ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അതായത് രാജവിദ്യ, രാജഗുഹ്യ യോഗം എല്ലാ വിദ്യകളെക്കാട്ടിലും എല്ലാ ജ്ഞാനത്തെക്കാട്ടിലും ശ്രേഷ്ഠമായിട്ടുള്ളതും എന്നാൽ വളരെയധികം രഹസ്യമായിട്ടുള്ളതും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ഭക്തിയുത സേവനം അധ്യായം 8 ഭഗവാൻ പറഞ്ഞത് ഒരു അനന്യ ഭക്തൻ, കലർപ്പില്ലാത്ത ഭക്തിയുത സേവനം ചെയ്യുന്ന ഭക്തൻ വെളിച്ചത്തിന്റെയും ഇരുട്ടിന്റെയും പാതയെ മറികടക്കുന്നു എന്ന് കൃഷ്ണൻ വിശദീകരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഭക്തനാകുന്നത് എങ്ങനെ എന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ വിശദീകരിക്കുന്നു. കൂടാതെ യോഗയുടെ ഏറ്റവും നല്ല രൂപമാണ് ഭക്തി എന്ന് അധ്യായം 8 ഉപസംഹരിക്കുന്നു. 9ാം അധ്യായം അതീവ രഹസ്യമായ യോഗ ചെയ്യാൻ ആവശ്യമായ പ്രത്യേക ജ്ഞാനത്തെ നൽകുന്നു. കൂടാതെ ഈ അധ്യായം 9 7ാം അധ്യായം പോലെ തന്നെ കുറച്ച് സമാനതകൾ ഉള്ളതാണ്. എന്താണത്? 7ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഭഗവാനാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാം അധികാരി അല്ലെങ്കിൽ നിയന്താവ് എന്നീ അധ്യായത്തിൽ ഭഗവാൻ വീണ്ടും പറയുന്നു. അതുകൂടാതെ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നും ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറയുന്നു. അപ്പോൾ അതെങ്ങനെയാണ് എന്നാണ്. അതാണ് രാജവിദ്യ, രാജഗുഹ്യ യോഗം. കൃഷ്ണകഥാ ശ്രവണം, അതിന്റെ യോഗ്യതകളും അയോഗ്യതകളും ഭഗവാനിൽ ഭക്തിയുത സേവനത്തെ പ്രാപിക്കാനായിട്ട് ശ്രവണമാണ് എളുപ്പമായിട്ടുള്ള മാർഗം എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ ആ ശ്രവണത്തിനും ഭഗവാനെ കുറിച്ച് കേൾക്കാനും നമുക്ക് യോഗ്യതയുണ്ടോ? എന്താണ് അതിനുള്ള യോഗ്യത? അതും ഭഗവാൻ പറയുന്നുണ്ട്. എന്നാൽ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ പറ്റാത്തവരുടെ അയോഗ്യതകൾ എന്തൊക്കെയാണ് അതും ഭഗവാൻ പറയുന്നു. കൂടാതെ ഐശ്വര്യജ്ഞാനം, ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അചിന്യ ഭേദ അഭേദ ബന്ധം എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകവുമായിട്ട് ഭഗവാന് ബന്ധമുണ്ട്. എന്നാൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ബന്ധമില്ല, നേരിട്ടുള്ള ബന്ധം ഇല്ല താനും. അതാണ് അചിന്യമായിട്ടുള്ള ഭേദ അഭേദ തത്വം. ഭഗവാനുമായിട്ട് ഭൗതിക പ്രപഞ്ചത്തിന് ബന്ധമുണ്ട് താനും, എന്നാൽ ഭഗവാൻ നേരിട്ട് ഒന്നിലും ഇടപെടുന്നുമില്ല. അത് 7ാം അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു. അതിനെക്കുറിച്ച് ഈ അധ്യായത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇനി ഭഗവാനെ ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരും
ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. പിന്നെ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വം എന്താണ്? ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നതിലൂടെ നമുക്ക് നേരിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന, പിന്നീട് ഒരിക്കലും പുനർജന്മം ഇല്ലാത്ത അവസ്ഥ, അതിനെക്കുറിച്ച് ഈ അധ്യായത്തിൽ വിശദീകരിച്ച് പറയുന്നു. അപ്പോൾ അതാണ് ഈ അധ്യായത്തിന്റെ രത്നചുരുക്കമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യത്തെ ഭാഗത്തിൽ 1 മുതൽ 3 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത് ഭഗവാനെ കുറിച്ച് കേൾക്കുവാനുള്ള യോഗ്യത എന്താണ്, അയോഗ്യത എന്താണ്. അസൂയയില്ലായ്മ ഒരാളെ കൃഷ്ണനെ കുറിച്ചുള്ള രഹസ്യമായ അറിവ് കേൾക്കാൻ അനുവദിക്കുന്നു. അവിശ്വാസം ഒരാളെ ജനനത്തിനും മരണത്തിനും പ്രേരിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാനിൽ ഒരിക്കലും ഭഗവാനെ കുറിച്ച് കേൾക്കുന്തോറും, കാരണം ഭഗവാന്റെ അനന്തമായിട്ടുള്ള ഐശ്വര്യത്തെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് അർജുനനോട്. എന്നാലും അത് കേൾക്കുന്തോറും ഭക്തനിൽ ഭഗവാനോടുള്ള ആദരവ്, ഭഗവാനോടുള്ള ഭക്തി വളർന്നു വരികയാണ് ചെയ്യുക. എന്നാൽ ഭഗവാനിൽ ഭക്തി ഇല്ലാത്ത ഒരാൾക്കാണെങ്കിലോ ഭഗവാനെ കുറിച്ചുള്ള അസൂയ മനസ്സിലുണ്ടാകുന്നു. കാരണം ഭഗവാൻ താനാണ് എല്ലാത്തിന്റെയും നിയന്താവ്, എല്ലാത്തിന്റെയും ഉടമസ്ഥൻ, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്നിങ്ങനെയെല്ലാം പറയുമ്പോൾ തനിക്കും കൃഷ്ണനെ പോലെ ആകണം എന്ന് ഭക്തിയില്ലാത്ത ഒരാൾ വിചാരിക്കുന്നു. കൃഷ്ണനോട് അസൂയ ഉണ്ടാകുന്നു മനസ്സിൽ. അങ്ങനെ കൃഷ്ണനെ പല വിധത്തിലും നിന്ദിക്കുകയും ചെയ്യുന്നു. അങ്ങനെയെല്ലാം ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള അവസരം ഉണ്ടാകുകയില്ല എന്ന് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് അസൂയയില്ലായ്മ, ഭഗവാനോട് ഒരിക്കലും നമ്മുടെ മനസ്സിൽ അസൂയ ഉണ്ടാകാൻ പാടില്ല. അതുകൂടാതെയോ ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം വേണം. ആ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ വിശ്വാസം വേണം. ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രം നമുക്ക് പരിപൂർണരാകാം, ലക്ഷ്യപ്രാപ്തി പ്രാപിക്കാം, ഭഗവാനെ പ്രാപിക്കാം എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടുകൂടി നമ്മൾ ഭഗവാനെ സേവിക്കണം. കാരണം അവിശ്വാസം, ഇതിലൊന്നിലും വിശ്വാസമില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഭഗവാന്റെ ഭക്തനാകുകയോ ഭഗവാനെ പ്രാപിക്കുകയോ ചെയ്യുകയില്ല. പിന്നെയോ ജനനത്തിനും മരണത്തിനും നമ്മൾ വീണ്ടും വീണ്ടും പുനർജന്മത്തിന് ഇടയാക്കുന്നു. ശ്രീ ഭഗവാൻ ഉവാച ഇദം തുതേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. ഭഗവാൻ പറയുകയാണ്, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പോൾ അർജുനനോട് ഭഗവാൻ പറയുകയാണ്, അർജുനൻ ഭഗവാനെ കുറിച്ച് ഇത്രമാത്രം കേട്ടിട്ടും ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, ഐശ്വര്യത്തെ കുറിച്ച്, എല്ലാത്തിന്റെയും നിയന്താവ് ഭഗവാനാണ് എന്നെല്ലാം അറിഞ്ഞിട്ടും അർജുനന് ഭഗവാനോട് ഒരിക്കലും അസൂയ ഉണ്ടായിട്ടില്ല. പിന്നെയോ ഭഗവാനോടുള്ള ഭക്തി വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഇനിയും കൂടുതൽ രഹസ്യമായിട്ടുള്ള ഗുഹ്യതമം, കൂടുതൽ രഹസ്യമായിട്ടുള്ള ജ്ഞാനം ഭഗവാൻ പറയാൻ പോകുകയാണ്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള ഭഗവാൻ കൃഷ്ണൻ അർജുനന് അതീവ രഹസ്യമായ ജ്ഞാനവും സാക്ഷാത്കാരവും നൽകുന്നു. എന്തുകൊണ്ടാണിത് അതീവ രഹസ്യം എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? രഹസ്യമായിട്ടുള്ള ജ്ഞാനം, ആത്മാവിനെയും ശരീരത്തെയും കുറിച്ചുള്ള ജ്ഞാനം, അത് 2, 3 അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരികയാണ്. അത് രഹസ്യമാണ്. കാരണം നമ്മൾ സ്കൂളിലും കോളേജിലും ഒന്നും പഠിക്കുമ്പോൾ ഈ അറിവ് ലഭിക്കുന്നില്ല. ആത്മാവിനെ കുറിച്ചും ശരീരത്തെ കുറിച്ചുമുള്ള പ്രത്യേകമായിട്ടുള്ള ബന്ധം എന്താണ്, ഇതൊന്നും തന്നെ സ്കൂളിലോ കോളേജിലോ പഠിക്കുമ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ട് ഇത് രഹസ്യമാണ് എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ ആ അറിവ് ലഭിക്കുന്നുള്ളൂ. അത് ആധ്യാത്മികമായിട്ടുള്ള അറിവാണ്. അതാണ് രഹസ്യമായിട്ടുള്ളത്. അത് മോക്ഷത്തിന് നമ്മളെ പ്രയോജനപ്പെടുത്തുന്നു. നമ്മൾ ജീവാത്മാവാണ്, ശരീരമല്ല എന്നുള്ള അറിവ് ഈ ശരീരബോധത്തിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. അതിനേക്കാൾ കുറച്ചുകൂടി രഹസ്യതരമായിട്ടുള്ളതാണ് 7ഉം 8ഉം അധ്യായത്തിൽ ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ജീവാത്മാവും ഭൗതിക പ്രകൃതിയും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, എങ്ങനെ ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും, ഭഗവാന്റെ ശക്തി ഭൗതിക പ്രകൃതിയിൽ എങ്ങനെ
വിന്യസിച്ചിരിക്കുന്നു. ഇതെല്ലാത്തിനെ കുറിച്ചുമുള്ള അറിവാണ് രഹസ്യതരമായിട്ടുള്ളത്. എന്നാൽ ഇത് അതീവ രഹസ്യമാണ് 9ാം അധ്യായത്തിൽ. കാരണം അത് ശുദ്ധമായ കലർപ്പില്ലാത്ത ഭക്തിയുമായി ഇടപെടുകയും ഭഗവാന്റെ മഹത്വങ്ങളെ ചിത്രീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ അധ്യായം അതീവ രഹസ്യമാണ്. ഗുഹ്യയോ രാജവിദ്യ, രാജഗുഹ്യം. ആധ്യാത്മികമായിട്ടുള്ള ഭക്തിയുടെ സേവനം എന്നുള്ളത് എല്ലാ അറിവുകളിലും വെച്ചിട്ട് വിശേഷപ്പെട്ടതാണ്. അതെങ്ങനെ ഭക്തിയുടെ സേവനം എങ്ങനെ നമ്മൾ അനുഷ്ഠിക്കണം? കാരണം ഭഗവാൻ പറഞ്ഞു തരാതെ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് ഒന്നും തന്നെയില്ല. നമുക്ക് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാനാകും? ഭഗവാൻ നമ്മിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? അത് ഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞു തരണം. അതുകൊണ്ട് അത് രാജവിദ്യ എന്ന് പറയുന്നു. ഏറ്റവും ഉന്നതമായിട്ടുള്ള അറിവാണ്. കൂടാതെ ഏറ്റവും രഹസ്യതരമായിട്ടുള്ള അറിവുമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത എന്താണ്? അനസൂയവേ, അസൂയ ഇല്ലാതിരിക്കുക. സ്വീകരിക്കാനുള്ള മാർഗം ശ്രവണം. അപ്പോൾ ഭക്തരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുക. എങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും? ഭക്തിയുത സേവനം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമുക്ക് എങ്ങനെ ചെയ്യണം എന്നെല്ലാം ഉള്ള അറിവ് നമുക്ക് ഭഗവാനിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുക. അങ്ങനെ അത് കേൾക്കുന്നതിന്റെ നേട്ടം എന്താണ്? ഭൗതിക ജീവിതത്തിന്റെ ദുരിതങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭക്തിയുത സേവനം 9 തരത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. നവവിധ ഭക്തിയുത സേവനം എന്നാണ് പറയുന്നത്. ആരാണത് പറഞ്ഞു തന്നത്? ഭാഗവതത്തിൽ 7ാമത്തെ സ്കന്ധത്തിലെ 5ാമത്തെ അധ്യായത്തിൽ 23, 24 ശ്ലോകങ്ങളിലൂടെ പ്രഹ്ലാദകുമാരൻ തന്റെ അച്ഛന് ഉപദേശിക്കുകയാണ് നവവിധ ഭക്തിയുത സേവനം എങ്ങനെ ചെയ്യണം എന്ന്. ശ്രവണം കീർത്തനം വിഷ്ണോഹോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം ഇതി പുംസാർപ്പിത വിഷ്ണു ഭക്തിശ്ചേ നവലക്ഷണ ക്രിയതേ ഭഗവത്യാധ്യ തന്മന്യേധീതമുത്തമം. അങ്ങനെ വിഷ്ണുവിനെ നവവിധത്തിൽ 9 വിധത്തിലുള്ള ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് സേവിക്കാൻ സാധിക്കും എന്ന് പ്രഹ്ലാദകുമാരൻ നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരു മനുഷ്യന്റെ ധർമ്മമാണത് ഭഗവാനെ ഇങ്ങനെ സേവിക്കേണ്ടത്. അതെന്തൊക്കെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ആരൊക്കെ ഈ നവവിധ ഭക്തിയുത സേവനത്തിലൂടെ ഓരോ സേവനത്തിലൂടെയും ആരെല്ലാം ഭഗവാനെ പ്രാപിച്ചു എന്നും ഇവിടെ പറയുന്നുണ്ട്. ശ്രവണമാണ് ആദ്യത്തെ സേവനമായിട്ട് പറയുന്നത്. ഏറ്റവും പ്രധാനമുള്ളതും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും ആദ്യത്തേതും ശ്രവണമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ ആദ്യത്തെ പടി ശ്രവണമാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുക. കാരണം അത് നമ്മിൽ ഭഗവാനിൽ വിശ്വാസം ഉറപ്പിക്കാനും ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാക്കുകയും ആ ശ്രവണത്തിലൂടെ നമ്മുടെ അന്തരംഗത്തിലെ ആ മുൻ ജന്മങ്ങളിലെ പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതാകാനും ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനും എല്ലാം തന്നെ ശ്രവണം നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും പ്രധാനമുള്ളതും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും ആദ്യത്തെ ഭക്തിയുത സേവനവും ശ്രവണമാണ്. കേട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ശ്രവണത്തിലൂടെ പരീക്ഷിത് മഹാരാജാവ് സുഖദേവ ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം കേട്ടിട്ട് പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കുന്നു. രണ്ടാമത്തേത് കീർത്തനം. ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ആരാണ് അങ്ങനെ ചെയ്തത്? സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് ഭാഗവതം പറഞ്ഞു കൊടുത്തിട്ട് അദ്ദേഹത്തിന് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ സാധിച്ചു. മൂന്നാമത്തേത് സ്മരണം. ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ട് പ്രഹ്ലാദകുമാരൻ ഭഗവാന്റെ ധാമത്തെ പ്രാപിച്ചു. പാദസേവനം. ലക്ഷ്മി ദേവി സദാസമയവും ഭഗവാൻ വിഷ്ണുവിന്റെ പാദസേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അർച്ചനം. പൃഥു മഹാരാജാവ്, ഭാഗവതത്തിലെ ഒരു കഥയാണത്. ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള പൃഥു മഹാരാജാവ് ഭഗവാനെ അർച്ചനം ചെയ്ത് ആരാധിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിച്ചതിനെ കുറിച്ച് ഭാഗവതത്തിൽ പറയുന്നു. വന്ദനം. സദാസമയവും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് അക്രൂരൻ, ഭഗവാൻ കൃഷ്ണന്റെ 10ാമത്തെ സ്കന്ധത്തിലെ കൃഷ്ണന്റെ ബന്ധുവായിരുന്നു അക്രൂരൻ. അദ്ദേഹം ഭഗവാന്റെ ശുദ്ധഭക്തനായിരുന്നു.
അതുപോലെ ദാസ്യത്തിന് ഉദാഹരണം ഹനുമാൻ. ഹനുമാൻ ശ്രീരാമചന്ദ്രന്റെ ശുദ്ധദാസനായിരുന്നു. അതുവഴി അദ്ദേഹം ഭഗവാന്റെ പരമഭക്തനായിട്ട് പ്രശസ്തനായി. സഖ്യത്തിന് അർജുനൻ. ആത്മനിവേദനം, ബലി മഹാരാജാവ് തന്റെ എല്ലാം കൂടാതെ അവസാനം തന്നെയും ആ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ആത്മനിവേദനത്തിന്, ആത്മസമർപ്പണത്തിന് ഉദാഹരണമായി. അങ്ങനെ നമുക്ക് 9 വിധത്തിലുള്ള ഭക്തിയുത സേവനം നമുക്ക് എല്ലാം ഒരുമിച്ച് ചെയ്യാം. അല്ല, ഏതെങ്കിലും ഒന്നിൽ നമുക്ക് പ്രാധാന്യമായിട്ട് എടുത്തുകൊണ്ട് ആ ഒന്നിലൂടെ നമുക്ക് പെർഫെക്റ്റ് ആകാം. അല്ലെങ്കിൽ 1, 2, 3, അതായത് ശ്രവണം, കീർത്തനം, സ്മരണം, ഇങ്ങനെ 2-3 സേവനങ്ങൾ ഒരുമിച്ച് ചെയ്യാം. എന്തായാലും ഈ 9 തരത്തിലുള്ള ഭക്തിയുടെ സേവനത്തിൽ ഏതെങ്കിലും ഒന്നാണെങ്കിലും നമ്മൾ ചെയ്യാതെ നമുക്ക് ഒരിക്കലും ഭഗവാന്റെ ഭക്തനാകാൻ സാധിക്കുകയില്ല. ഒന്നിൽ കൂടുതലോ അല്ലെങ്കിൽ എല്ലാം ചെയ്തിട്ട് നമുക്ക് ഭക്തനാകാൻ സാധിക്കും. ഭഗവാനെ കുറിച്ച് കേൾക്കുക, അതാണ് ആദ്യത്തെ പടിയായിട്ടുള്ളത്. ആ കേൾവിയിലൂടെ നമുക്ക് ഭഗവാന്റെ ഭക്തനാകാനായിട്ട് സാധിക്കും. ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാന്റെ ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കും. അതാണ് ഭഗവാൻ ഇവിടെ ആദ്യത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. കേൾക്കൂ എന്ന് ഭഗവാൻ പറയുന്നു അർജുനനോട്. ഇനി എന്തിനെ കുറിച്ചാണ് കേൾക്കാൻ പറയുന്നത്? എന്താണ് ആ ജ്ഞാനം? ആ ജ്ഞാനത്തിന്റെ വിശേഷം എന്താണ് എന്നാണ് ഭഗവാൻ 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യഹം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവുമാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നു. ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നതുമാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഈ ജ്ഞാനം രാജവിദ്യ, എല്ലാ വിദ്യകളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. കൂടാതെ രാജഗുഹ്യം, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതാണ്, കൂടാതെ പവിത്രമായതുമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പിന്നെയോ നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നു. പ്രത്യക്ഷാവഗമം, അതായത് ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കുന്നതോടുകൂടി നമ്മുടെ ഉള്ളിൽ മാറ്റം ഉണ്ടാകുന്നത് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭഗവാനെ കുറിച്ച് കൂടുതൽ കേൾക്കുകയും ഭഗവാന്റെ നാമജപം ചെയ്യുകയും എല്ലാം ചെയ്തു കൊണ്ടുവരുമ്പോൾ നമ്മിൽ മാറ്റം ഉണ്ടാകുന്നത് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതാണ് പ്രത്യക്ഷാവഗമം. ധർമ്മ്യം, നമ്മുടെ മനുഷ്യനായി ജനിച്ചത് കൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് ചെയ്യാനുള്ള ധർമ്മമാണ്, നമ്മളെ ധർമ്മത്തിലേക്ക് നയിക്കുന്ന ഒരു വഴിയാണ് ഇത് എന്ന് പറയുന്നു. ഭക്തിയുടെ സേവനം, ധർമ്മത്തിന്റെ പരിപൂർണത. ആ ധർമ്മത്തിലേക്ക്, മനുഷ്യന്റെ ധർമ്മം സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജെ. മനുഷ്യനായി ജനിച്ചത് കൊണ്ട് നമ്മുടെ പ്രത്യേകമായിട്ടുള്ള കടമയാണ് ആ ഭഗവാനെ ആരാധിക്കുക എന്നുള്ളത്. ആ ഭഗവാന്റെ ആരാധനയിലേക്ക് നമ്മളെ ഇത് എത്തിക്കുന്നു. ശാശ്വതമാണ്. കാരണം ഈ ജന്മത്തിൽ നമ്മൾ എത്രമാത്രം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തോ അത് ജീവാത്മാവിന് ഉയർച്ചയിലേക്കും അടുത്ത ജന്മം വളരെ ശ്രേഷ്ഠമായ ജന്മത്തിലേക്കും, കൂടാതെ ആ ജന്മത്തിൽ ഈ ഭക്തിയുടെ സേവനം കണ്ടിന്യൂ ആയിട്ട് ചെയ്യാനും സാധിക്കുന്നു, തുടർച്ചയായിട്ട് ചെയ്യാനും സാധിക്കുന്നു. ഒരിക്കലും നശിക്കാത്തതാണ്, ശാശ്വതമാണ്, കൂടാതെ സന്തോഷമായിട്ട് ചെയ്യാവുന്നതാണ്. ഒരിക്കലും നമ്മളെ അത് ദുഃഖത്തിലേക്ക് നയിക്കുന്നില്ല എന്നാണ് ഇവിടെ പ്രഭുപാദ ഇതിന്റെ അർത്ഥമായിട്ട് പറയുന്നത്. അതീവ രഹസ്യമായ ഈ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ, രാജവിദ്യ, വിദ്യകളിൽ വെച്ച് രാജാവാണ്, അതീവ രഹസ്യമായ ജ്ഞാനമാണ്, കൂടാതെ മുമ്പുന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്നചുരുക്കമാണ്. ഇവിടെ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു. കൂടാതെ അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ് എന്നിവിടെ പറയുന്നു. ഭക്തി കർമ്മ ഫലത്തിന്, അതായത് ഇവിടെ പവിത്രം ഇതം ഉത്തമം എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലും വെച്ച് ഏറ്റവും പരിശുദ്ധമായതാണ്. ഭക്തിയുടെ സേവനം എന്നുള്ളത് സ്വയം പരിശുദ്ധമാണ്, കൂടാതെ ആരാണോ അത് പരിശീലിക്കുന്നത് അവരെ അത് പരിശുദ്ധമാക്കുന്നു.
അവരുടെ പാപകർമ്മഫലങ്ങളെ അത് ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് ഉത്തമമാണ് എന്നും പറയുന്നു. കാരണം പാപകർമ്മ ഫലത്തിന് 4 ഘട്ടങ്ങളാണുള്ളത്. ആ 4 ഘട്ടങ്ങളെയും ശുദ്ധീകരിക്കാനായിട്ട് ഈ ഉത്തമമായിട്ടുള്ള പവിത്രമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിന് സാധിക്കുന്നു. കൂടാതെ തമസിന് അതീതം, ഉത്തമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക പ്രപഞ്ചത്തിനും അതീതമായിട്ടുള്ളത്, ആധ്യാത്മികമായിട്ടുള്ളത് എന്നാണ് അർത്ഥമായിട്ട് പറയുന്നത്. ഇനി ഈ പാപകർമ്മത്തിന്റെ 4 ഘട്ടങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാരണം പാപകർമ്മ ഫലം എന്നുള്ളത് പത്മപുരാണത്തിൽ പറയുന്നത് അപ്രാരാബ്ധ ഫലം പാപം കൂടം ബീജം ഫലോന്മുഖം ക്രമേണൈവ പ്രലീയേത വിഷ്ണു ഭക്തിരതാത്മന. അതായത് ഭക്തിയുടെ സേവനവും എങ്ങനെയാണോ ബീജം, നമ്മൾ ഒരു തൈ നട്ടിട്ട് അതിനെ വളർത്തിക്കൊണ്ട് വരുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി ഭഗവാനെ ആരാധിക്കാനുള്ള ആഗ്രഹം വളർത്തി അത് ഭക്തിയിലേക്ക് വളർത്തുന്നത് പോലെ തന്നെ പാപകർമ്മങ്ങളും അങ്ങനെ തന്നെയാണ് എന്നാണ് പറയുന്നത്. അതിനും 4 സ്റ്റേജ് ഉണ്ട്. അതായത് പാപം ചെയ്യാൻ നമ്മൾ മനസ്സിൽ ആലോചിക്കുന്നു, അതാണ് ആദ്യത്തെ സ്റ്റേജ്, അതാണ് ബീജം. പിന്നെയോ അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം നമ്മൾ ചെയ്യുകയാണ് പിന്നീട് ചെയ്യുന്നത്. അതിനുശേഷം ആ പാപകർമ്മം നമ്മൾ ചെയ്യുന്നു. പാപം, അപ്രാരാബ്ധ ഫലം, പാപം, ആദ്യത്തേത് ബീജം, പിന്നീട് പാപം, പിന്നീട് കൂടം. കൂടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പാപകർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കാനായിട്ട് എടുക്കുന്ന ആ ഒരു ഗ്യാപ്പ്, ആ ഒരു സമയം. കാരണം പാപകർമ്മമായാലും പുണ്യകർമ്മമായാലും നമ്മൾ ചെയ്ത വഴി അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നില്ല, അതിന് കുറച്ച് സമയമെടുക്കും. അതുപോലെ ഇത് തന്നെ. കാരണം ഒരു വിത്ത് നട്ടിട്ട് ആ വൃക്ഷം വലുതായി അതിൽ കായുണ്ടായിട്ട് നമ്മൾ അനുഭവിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുപോലെ അതിനെ കൂട്ടം, ആ ഒരു ഗ്യാപ്പിനെ കൂട്ടം എന്ന് പറയുന്നു. പിന്നെയോ ഫലോന്മുഖം, പിന്നീട് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ നമുക്ക് എന്തെങ്കിലും ദുഃഖകരമായിട്ടുള്ള എന്തെങ്കിലും സംഗതി നമ്മൾ അനുഭവിക്കുകയോ, കാരണം നമുക്ക് എന്തെങ്കിലും വലിയ അസുഖം വരിക, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരിക, അല്ലെങ്കിൽ നമ്മൾ ദരിദ്രരായിട്ട് ജനിക്കുക, അല്ലെങ്കിൽ വളരെയധികം വലിയ പണക്കാരനായിരുന്നു അയാൾ പെട്ടെന്ന് ദരിദ്രനായിട്ട് മാറി, അയാളുടെ പണമെല്ലാം നശിച്ചു പോയി ദരിദ്രനായിട്ട് മാറുന്നു, അല്ലെങ്കിൽ നല്ല ആരോഗ്യവാനായിരുന്നു പെട്ടെന്ന് അസുഖം വന്നു, അല്ലെങ്കിൽ വീട്ടിൽ വേറെ ഏതെങ്കിലും നമുക്ക് ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുക. ഇതെല്ലാം തന്നെ ആ മുൻ ജന്മങ്ങളിൽ ഏതോ ഒരു ജന്മത്തിൽ ചെയ്തിട്ടുള്ള പാപകർമ്മം ഫലോന്മുഖമായതാണ്. കാരണം ഉദാഹരണമായിട്ട് പ്രഭുപാദ പറയുന്നത്, ഒരു കള്ളൻ കളവ് ചെയ്യാനായിട്ട് ആലോചിക്കുന്നു. അതാണ് മനസ്സിൽ ആദ്യത്തേത്, പാപം ചെയ്യാനുള്ള ആഗ്രഹം. അതാണ് ബീജം എന്ന് പറയുന്നത്. പാപം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കളവ് ചെയ്യാനായിട്ട് ആലോചിക്കുന്നു. പിന്നീട് അയാൾ അതിന് പ്ലാൻ എല്ലാം ചെയ്തിട്ട് ഒരു രാത്രി പോയി എവിടെയോ ഉദ്ദേശിച്ച സ്ഥലത്ത് പോയിട്ട് കളവ് ചെയ്യുന്നു. അയാൾ അതിൽ സക്സസ്ഫുൾ ആകുന്നു. അവിടെ നിന്ന് മോഷണം ചെയ്ത സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് ഒരു കുഴപ്പവും ഇല്ലാതെ തന്റെ വീട്ടിലേക്ക് എത്തിക്കാനായിട്ട് അയാൾക്ക് സാധിക്കുന്നു. അതാണ് പാപകർമ്മം. അപ്പോൾ അയാൾ ചെയ്തു. പക്ഷേ കളവ് ചെയ്ത ഉടനെ തന്നെ പോലീസിന് അയാളെ പിടികിട്ടണമെന്നില്ല. പോലീസ് അയാളെ കുറിച്ച് അന്വേഷിക്കണം, ആരാണ് കളവ് ചെയ്തത്, തെളിവ് ശേഖരിക്കണം, അയാളെ പിടിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതിനാണ് കൂട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗ്യാപ്പിൽ പിറ്റേ ദിവസവും മോഷണം ചെയ്ത കള്ളൻ വിചാരിക്കുന്നു താൻ കളവ് ചെയ്തിട്ടും തന്നെ പിടിച്ചില്ല, താൻ സക്സസ്ഫുൾ ആയി, ഇന്ന് രാത്രിയും വേറെ ഏതെങ്കിലും വീട്ടിൽ പോയി തനിക്ക് കളവ് ചെയ്യാം. കാരണം അയാൾ കൂടുതൽ പാപം ചെയ്ത് ആരംഭിക്കുന്നു. കാരണം ഒരു തവണ, ആദ്യത്തെ തവണ മാത്രമേ പേടി ഉണ്ടാകുകയുള്ളൂ. രണ്ടാമത്തെ തവണ പേടി കുറച്ച് കുറയും. മൂന്നാമത്തെ തവണ പേടി പൂർണ്ണമായിട്ടും ഇല്ലാതാകും. തന്നെ ആർക്കും പിടിക്കാൻ സാധ്യമല്ല. ആ പാപം ചെയ്ത ആൾക്ക് ഒരു വിശ്വാസം ഉണ്ടാകുന്നു, കോൺഫിഡൻസ് ഉണ്ടാകുന്നു. അയാൾ വീണ്ടും ആ പാപം ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. കാരണം അയാൾക്ക് അതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് തുടങ്ങിയിട്ടില്ല. അതുമൂലം അങ്ങനെ ഈ കള്ളൻ വീണ്ടും കളവ് ചെയ്യുന്നു. അവസാനം ഒരു ദിവസം അയാൾ പോലീസിന്റെ പിടിയിലാകുന്നു. അതാണ് ഫലോന്മുഖം. അയാൾ
ചെയ്ത പാപത്തിന്റെ കർമ്മം, ആ കർമ്മഫലം അയാൾ അനുഭവിക്കുന്നു. അതുപോലെ നമ്മളും മുൻ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പാപകർമ്മത്തിന്റെ ഫലം ഇങ്ങനെ 4 വിധത്തിലാണ് അനുഭവിക്കുന്നത്. അതിനെ അപ്രാരാബ്ധ ഫലം എന്ന് പറയുന്നു. 4 വിധത്തിലുള്ള ബീജം, കൂടം, ബീജം, പാപം, കൂടം. പിന്നെയോ അത് ഫലോന്മുഖമാകുമ്പോൾ, ആ പാപകർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കാൻ ആരംഭിക്കുമ്പോൾ അതിനെ പ്രാരാബ്ധം എന്ന് പറയുന്നു, പ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നു. അപ്രാരാബ്ധം എന്നുള്ളത് നമ്മൾ അനുഭവിക്കാത്ത എങ്കിലും നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള പാപകർമ്മങ്ങളാണ്. പ്രാരാബ്ധം എന്നുള്ളത് നമ്മൾ അനുഭവിച്ച് തുടങ്ങുന്നു. അത്രയും അതാണ് കഷ്ടപ്പാടുകളായിട്ട്, ജീവിതത്തിലെ ദുഃഖങ്ങളായിട്ട് നമ്മൾ അനുഭവിക്കുന്നതാണ് മുൻ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പാപകർമ്മത്തിന്റെ ഫലങ്ങൾ. പക്ഷേ ഭഗവാൻ പറയുന്നത് ഇതെന്തെല്ലാം നമ്മൾ പാപകർമ്മങ്ങൾ, ബീജം, കൂടം, ഫലോന്മുഖം, എന്തെല്ലാം പാപകർമ്മങ്ങൾ നമ്മുടെ ആ ഒരു ജീവാത്മാവിന്റെ പക്കലുണ്ടോ, മുൻജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള എന്തെല്ലാം ഉണ്ടോ അതെല്ലാം തന്നെ ഇല്ലാതാക്കാനായിട്ട്, നമ്മളെ അങ്ങനെ ഇല്ലാതാക്കി നമ്മളെ പരിശുദ്ധരാക്കാനായിട്ട് ഈ രാജവിദ്യ ഭക്തിയുത സേവനത്തിന് സാധിക്കും എന്നാണ് പവിത്രം എന്നുള്ള ആ വാക്കിന്റെ അർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടാതെ അടുത്തത് പ്രത്യക്ഷാവഗമം, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നു. നമുക്ക് നേരിട്ട് അതിന്റെ ഫലം അനുഭവിക്കാൻ സാധിക്കുന്നു. എങ്ങനെ? പരമഭക്തന്മാരുടെ സംഘത്തിൽ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ച് ശീലിക്കുന്ന ആർക്കും ഉടനെ തന്നെ അതീന്ദ്രിയ ആനന്ദം അനുഭവപ്പെടും. ഭൗതികത മാലിന്യങ്ങൾ വേഗത്തിൽ ഒഴിഞ്ഞു പോകുന്നു. ഭക്തിപരമായ സേവനത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കലും കൂടി നിർവഹിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് സഹായിക്കുന്നുവെങ്കിൽ ക്രമേണ ആധ്യാത്മികമായ ഉത്കർഷം ഭക്തന് അനുഭവപ്പെടുന്നു. നമുക്കത് നേരിട്ട് മനസ്സിലാകുന്നതാണ്. നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, ആ കേൾക്കുന്നതിൽ നമുക്ക് ആകർഷണം ഉണ്ടാകുന്നു, കൂടുതൽ കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നു, ഭഗവാന്റെ നാമജപം ചെയ്യാൻ നമ്മൾ ആരംഭിക്കുന്നു. അങ്ങനെ നമ്മുടെ ദുശീലങ്ങളെല്ലാം കുറച്ചായിട്ട് ഇല്ലാതായിട്ട് വരുന്നു. കാരണം ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിലൂടെ നമ്മൾ ഭഗവാനെ കുറിച്ചും ഭക്തിയെ കുറിച്ചും മനസ്സിലാക്കുന്നതിലൂടെ നമ്മൾ എന്തെല്ലാം ദുശീലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ദുർഗുണങ്ങൾ ഉണ്ട് നമ്മിൽ, അതെല്ലാം തന്നെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഇതെല്ലാം ചീത്ത സ്വഭാവങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ക്രമേണ അതെല്ലാം നമ്മൾ ഇല്ലാതാക്കി നമ്മുടെ മനസ്സ് പരിശുദ്ധമാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ നമുക്ക് ആനന്ദം ഉണ്ടാകുന്നു. അതിനെന്തെങ്കിലും യോഗ്യതയുണ്ടോ? ഭഗവാനെ സേവിക്കാനായിട്ട് ഒരു വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നും തന്നെ ആവശ്യമില്ല. കാരണം ഇത് ശാരീരികമായിട്ടുള്ള പാണ്ഡിത്യമല്ല ഇതിനാവശ്യം. പിന്നെയോ ജീവാത്മാവിനെ കുറിച്ചുള്ള അറിവാണ് ഇതിനാവശ്യം. ജീവാത്മാവിനെ പരിശുദ്ധീകരിക്കാനുള്ള പ്രക്രിയയാണ് ഈ ഭക്തിയുത സേവനം. അതുകൊണ്ട് ഇത് ഭൗതികമായിട്ടുള്ള ഒരു കർമ്മമല്ലാത്തത് കൊണ്ട് ഭൗതികമായ പാണ്ഡിത്യമോ വിദ്യാഭ്യാസമോ ഒരു ക്രെഡിറ്റും ഒരു യോഗ്യതയും അതിനാവശ്യമില്ല എന്നും പറയുന്നു. പിന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. സുസുഖം, സന്തോഷത്തോടു കൂടി ചെയ്യാവുന്നതാണ്. അവ്യയം, ശാശ്വതവുമാണ്. ഇത് നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കുന്നു. അതാണ് ശാശ്വതം എന്ന്. ജീവാത്മാവിനെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കുന്നത് വരെ ഇത് തുടർന്നുകൊണ്ടേ പോകുന്നു ഈ ഭക്തിയുത സേവനം എന്നുള്ളത്. അതുകൊണ്ട് അത് ശാശ്വതവുമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിലും ആർക്കാണ് ഈ ഭക്തിയുത സേവനം പരിശീലിക്കാനായിട്ട് അയോഗ്യരായിട്ടുള്ളവർ? അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാൻ ആവില്ല. അപ്പോൾ ഭഗവാനിൽ വിശ്വാസം വേണം, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ വിശ്വാസം വേണം. കാരണം ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്റെ മുൻ ജന്മ കർമ്മ ഫലങ്ങളെല്ലാം ഇല്ലാതായി എനിക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസം, അത് ഒരെണ്ണം. രണ്ടാമതായിട്ട് ഭഗവാനെ സേവിക്കുന്നതാണ് മനുഷ്യനായി ജനിച്ച എനിക്ക് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം എന്നുള്ള ആ ഒരു വിശ്വാസം വേണം. ഭഗവാനെ സേവിക്കുന്നതിലൂടെ എന്റെ എല്ലാ ധർമ്മങ്ങളും ഞാൻ അനുഷ്ഠിക്കുകയാണ് എന്നുള്ള വിശ്വാസം വേണം. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു.
എന്നാൽ ഇതിലൊന്നിലും വിശ്വാസമില്ലാത്തവർക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാനോ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനോ സാധ്യമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അവർക്ക് ഭഗവാനിലും വിശ്വാസമില്ല, ഭക്തിയിലും വിശ്വാസമില്ല. അതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും പുനർജന്മം, അവരുടെ കർമ്മഫലം അനുസരിച്ച് പുനർജന്മം എടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചെത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വിശ്വാസം ഒരു പ്രധാന ഘടകമാണ്. ഈ വിശ്വാസത്തെ വളർത്തിയെടുക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പ്രക്രിയ. എന്താണ് വിശ്വാസം? ഒന്നാം നില, ഏറ്റവും ഉയർന്ന നിലയിലുള്ള വിശ്വാസം എന്നുള്ളത് ദൃഢമായ വിശ്വാസവും ഭക്തി ഗ്രന്ഥങ്ങളിൽ അവഗാഹമുള്ളവരും ഒരിക്കലും താഴേക്ക് അധപ്പതിക്കുന്നില്ല. അവർക്ക് പൂർണ്ണമായ വിശ്വാസമാണ്, ശുദ്ധ ഭക്തനാണ്, ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. അതുകൊണ്ട് അവർ ഒരിക്കലും അധപ്പതിക്കുന്നില്ല. അതാണ് ഏറ്റവും ഉയർന്ന ഒന്നാമത്തെ നില. രണ്ടാം നിലയിലാണെങ്കിൽ ഉറച്ച വിശ്വാസമുണ്ട്, എന്നാൽ ഭക്തി ഗ്രന്ഥങ്ങളിൽ വളരെ പുരോഗമിച്ചിട്ടില്ല. ഭക്തരുടെ സമ്പർക്കത്താൽ കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുന്നു. ഭഗവാനിൽ വിശ്വാസമുണ്ട്, ഭക്തിയിൽ വിശ്വാസമുണ്ട്, എന്നാൽ ആ സാധനാഭക്തി പുരോഗമിച്ച് വരുന്നതേയുള്ളൂ, ശുദ്ധമായ ഭക്തിയിലേക്ക് എത്തിയിട്ടില്ല. അതാണ് രണ്ടാമത്തെ നില. മൂന്നാമത്തെ നിലയാണെങ്കിലോ ഏറ്റവും താഴ്ന്നതാണ്. നല്ല വിശ്വാസവുമില്ല, വേദഗ്രന്ഥത്തിലുള്ള അറിവുമില്ല, ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിലും ചിലപ്പോൾ മറ്റുള്ളവർ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പ്രാരംഭകനാണ്, വിശ്വാസം ഉറച്ചിട്ടില്ല. കൃഷ്ണാവബോധത്തിലേക്ക് എന്നാലും കൃഷ്ണാവബോധത്തിൽ ഉയർന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനും ഉയർന്ന നിലയിലേക്ക് എത്തുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ അത് എന്നാലും താഴെ വീഴാനുള്ള സാധ്യതയുള്ളവരാണ് മൂന്നാം നിലയിലുള്ളവരെന്നാണ് പറയുന്നത്. അങ്ങനെ 3 വിധത്തിലുള്ള നിലകളുണ്ട് വിശ്വാസത്തിൽ. ഏറ്റവും ഉയർന്ന നിലയിലേക്ക് നമ്മൾ ഉയരണം. പൂർണ്ണമായ വിശ്വാസവും ഭഗവാനിൽ ശ്രദ്ധാഭക്തിയും ഉറച്ച ശ്രദ്ധാഭക്തിയും നമ്മൾ വളർന്നെടുക്കണം. അങ്ങനെ ഭക്തന്മാരുടെ സമ്പർക്കത്തിലൂടെ നമുക്ക് ആ വിശ്വാസം വളർത്തിയെടുക്കാം. എന്താണ് വിശ്വാസം എന്നുള്ളത്? കൃഷ്ണനെ സേവിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് എല്ലാ പൂർണ്ണതയും കൈവരിക്കാൻ കഴിയും എന്നുള്ളതാണ് വിശ്വാസം. അതിന് ഭാഗവതത്തിൽ ഒരു ശ്ലോകം പറയുന്നത്, യഥാ തരോർമൂല നിഷേചനേന തൃപ്യന്തി തത്സ്കന്ധ ഭുജോപശാഖാഃ പ്രാണോപഹാരാശ്ച യഥേന്ദ്രിയാണാം തഥൈവ സർവാർഹണം അച്യുതേജ്യ. ഒരു വൃക്ഷത്തിന്റെ വേരിന് വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ ആ വൃക്ഷത്തിന്റെ എല്ലാ ശാഖകൾക്കും ഇലകൾക്കും ഫലങ്ങൾക്കും എല്ലാം തന്നെ അതിന് പൂർണ്ണത അല്ലെങ്കിൽ അതിന് ഫലം ലഭിക്കുന്നു എന്നുള്ള വിശ്വാസം. വൃക്ഷത്തിന്റെ വേരിനാണ് നമ്മൾ വെള്ളമൊഴിക്കുക. അതുപോലെ ഭഗവാൻ കൃഷ്ണനെ സേവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണതയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും എന്നുള്ള വിശ്വാസം, അതാണ് വിശ്വാസമായിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു കഥയുമുണ്ട്. ആ ഒരു 2 നിമിഷത്തിൽ ആ ഒരു കഥയും കൂടെ 2-3 കഥകൾ പറയുന്നുണ്ട് വിശ്വാസത്തിന്. ഇത് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നതാണ്. അതായത് ഒരു ഗോദാവരി പട്ടണത്തിൽ ഒരു ഭക്തനുണ്ടായിരുന്നു, ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ബ്രാഹ്മണൻ വളരെയധികം ദരിദ്രനായിരുന്നു. ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹമെല്ലാം ഉണ്ടെങ്കിലും തന്റെ കയ്യിൽ അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് ആ ബ്രാഹ്മണന് വളരെയധികം ദുഃഖവും ഉണ്ടായിരുന്നു. എങ്കിലും ആ ബ്രാഹ്മണൻ ദിവസവും ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അടുത്തുള്ള അമ്പലത്തിൽ ഒരാചാര്യൻ ഭഗവാനെ കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ ചെയ്യുന്നത് ദിവസവും കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു ആ ബ്രാഹ്മണൻ. അങ്ങനെ ഒരു ദിവസം ഭഗവാന്റെ ആരാധനയെ കുറിച്ച് പറയുമ്പോൾ 5 വിധത്തിലുള്ള ആരാധന ഭഗവാനെ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നത് ഈ ബ്രാഹ്മണൻ കേട്ടു. ഒന്നാമത്തേത് ഭഗവാന്റെ വിഗ്രഹാരാധന, അതെല്ലാം ഓഥന്റിക് ആണ് എന്ന് പറയുന്നത് കേട്ടു. ഒന്നാമത്തേത് മരത്തിന്റെ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് ഭഗവാനെ ആരാധിക്കാം. രണ്ടാമത്തേത് ലോഹത്തിന്റെ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് ഭഗവാനെ ആരാധിക്കാം. മൂന്നാമത്തേതായിട്ട് ഇരുമ്പിന്റെയോ മറ്റ് കല്ലിന്റെ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് ഭഗവാനെ ആരാധിക്കാം. നാലാമത്തേതായിട്ട് ഭഗവാന്റെ ഫോട്ടോ ചിത്രം വെച്ചിട്ട് ഭഗവാനെ ആരാധിക്കാം. അഞ്ചാമത്തേതായിട്ട് മാനസ പൂജ, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ വിഗ്രഹത്തെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ ഭഗവാന് നമുക്ക് നവവിധ ഭക്തിയുത സേവനത്തിലൂടെ
ഒരു ഭക്തന് ആരാധിക്കാവുന്നതാണ് എന്ന് ആ ആചാര്യൻ പറയുന്നത് ഈ ബ്രാഹ്മണൻ കേട്ടു. ആ ബ്രാഹ്മണന് വളരെയധികം സന്തോഷമായി. കാരണം ആദ്യമായിട്ട് ഇവിടെ നമ്മൾ അറിയുന്നത് ആ വിശ്വാസമാണ്. ആ ആചാര്യൻ പറഞ്ഞത് ഈ ബ്രാഹ്മണൻ വിശ്വസിച്ചു. ഭഗവാനെ തന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് നവവിധ ഭക്തിയുടെ സേവനത്തിലൂടെ ആ ഭഗവാനെ ആരാധിക്കാൻ കഴിയും. അങ്ങനെ തനിക്ക് ഇഷ്ടമുള്ള തന്റെ ആരാധ്യമൂർത്തിയെ തനിക്ക് സേവിക്കാൻ സാധിക്കുമെന്ന് അറിഞ്ഞപ്പോൾ ആ ബ്രാഹ്മണന് വളരെയധികം സന്തോഷമായി. ആ ബ്രാഹ്മണൻ പിറ്റേ ദിവസം തൊട്ട് ദിവസവും രാവിലെ തന്നെ ഗോദാവരി നദിയിൽ കുളിച്ച് അതിന്റെ തടത്തിൽ ഇരുന്നു കൊണ്ട് പ്രാണായാമം ചെയ്ത് യോഗാസനങ്ങളിലൂടെ തന്റെ മനസ്സിനെ നിശ്ചലമാക്കി ഏകാഗ്രമാക്കി ആ മനസ്സിൽ തനിക്കിഷ്ടമുള്ള ഭഗവാൻ വിഷ്ണുവിന്റെ ആ രൂപത്തെ അദ്ദേഹം സ്മരിക്കുന്നു. എന്നിട്ടോ ഈ ഭാരതത്തിലെ എല്ലാ നദികളിലെയും എല്ലാ പരിശുദ്ധമായ നദികളിലെയും വെള്ളം താൻ കൊണ്ടുവരുന്നു എന്ന് സ്മരിച്ചുകൊണ്ട്, മനസ്സിലാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ആലോചിക്കണം. താൻ എല്ലാ നദികളെയും ഗംഗ, സിന്ധു, സരസ്വതി, യമുന, ഗോദാവരി, കാവേരി എല്ലാ നദികളിലെയും ജലം താൻ കളക്ട് ചെയ്യുന്നു. എന്നിട്ട് ആ ജലം കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നു. എന്നിട്ടോ ഭഗവാനെ തുടച്ച് വൃത്തിയാക്കി ഭഗവാനെ പല വിധത്തിലുള്ള പട്ടുവസ്ത്രങ്ങൾ ധരിപ്പിക്കുന്നു, ഭഗവാന് ആടയാഭരണങ്ങൾ ധരിപ്പിക്കുന്നു. അങ്ങനെ ഭഗവാനെ അലങ്കരിച്ച് ഭഗവാന് ആരത്തികളെല്ലാം ചെയ്യുന്നു. ഭഗവാനെ ആരാധിക്കുന്നതായിട്ട് ഈ ഭക്തൻ സങ്കല്പിക്കുകയാണ്. എന്നിട്ട് അതുകൊണ്ട് തീരുന്നില്ല, ഭഗവാന് നിവേദ്യം അർപ്പിക്കണം. താൻ സ്വയം മനസ്സിൽ വിചാരിക്കുന്നു, താൻ സ്വയം ഭഗവാന് ഓരോ ദിവസവും പ്രത്യേകമായിട്ടുള്ള പായസങ്ങളും അതുമെല്ലാം ഉണ്ടാക്കിയിട്ട് ഭഗവാന് നിവേദിക്കുന്നതായിട്ടും ആ ഭക്തൻ ദിവസവും സങ്കല്പിക്കുകയാണ്. അങ്ങനെ മാനസിക പൂജ ആ ഭക്തൻ ദിവസവും ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ കുറെ അധികം ദിവസങ്ങൾ കടന്നുപോയി. ആ ഭക്തൻ സ്വയം അതിൽ പരിശുദ്ധനായത് ആ ഭക്തന് മനസ്സിലാകുന്നില്ല. എങ്കിലും ദിവസവും അദ്ദേഹം ഇങ്ങനെ ഭഗവാന്റെ സേവകൾ ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഇതുപോലെ ഭഗവാനെ ആരാധിച്ച് ഭഗവാൻ അഭിഷേകം ചെയ്ത് ഭഗവാൻ അലങ്കരിച്ച് ആരാധനകളെല്ലാം ചെയ്തിട്ട് അദ്ദേഹം വിചാരിച്ചു, ഭഗവാൻ ഇന്ന് ഖീർ ഉണ്ടാക്കാം. അതായത് പാൽപായസം തന്നെ കട്ടിയായിട്ട് ഉണ്ടാക്കുന്നതാണ് ഖീർ എന്ന് പറയുന്നത്. പാൽപായസം ഭഗവാൻ ഉണ്ടാക്കിയിട്ട് നിവേദിക്കാമെന്ന് ഭക്തൻ വിചാരിച്ചു. അങ്ങനെ അദ്ദേഹം പാൽപായസം എല്ലാം ഉണ്ടാക്കിയിട്ട്, പക്ഷെ നോക്കുമ്പോൾ അദ്ദേഹം വിചാരിച്ചു ഇതിന് ചൂട് കൂടുതലാണോ, ഭഗവാൻ ഇത്രയും ചൂടുള്ളത് എങ്ങനെ സമർപ്പിക്കും എന്നുള്ള വിചാരത്തിൽ എത്രമാത്രം ചൂടുണ്ട് എന്ന് അറിയാനായിട്ട് അദ്ദേഹം തന്റെ വിരൽ ആ പായസത്തിൽ മുക്കുന്നു, ചൂടറിയാനായിട്ട്. എല്ലാം മനസ്സിലാണ്. ചൂട് വിരൽ കൊണ്ട് ആ പായസത്തിൽ മുക്കിയപ്പോൾ പെട്ടെന്ന് ഞെട്ടി ഉണർന്നുപോയി അദ്ദേഹം. കാരണം മനസ്സിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച് ആ ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരുന്ന ആ ഭക്തൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. താൻ എവിടെയാണ്? താൻ ഈ ഗോദാവരി നദിയുടെ തീരത്താണ്. എന്തുകൊണ്ടാണ് ഞെട്ടി ഉണർന്നത്? അപ്പോൾ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു, തന്റെ കയ്യിൽ പൊള്ളിപ്പോയിരിക്കുന്നു. മനസ്സിലാണ് ഖീർ ഉണ്ടാക്കിയതും അതിലാണ് വിരൽ തൊട്ട് മുക്കി നോക്കിയതും. പക്ഷേ സ്വയം തന്റെ വിരൽ പൊള്ളിയത് ആ ഭക്തന് മനസ്സിലായി. അത് കണ്ടിട്ട് അദ്ദേഹത്തിന് ആശ്ചര്യമായി. കാരണം താൻ മനസ്സിലല്ലേ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരുന്നത്, എങ്ങനെ തന്റെ വിരൽ പൊള്ളിപ്പോയി? അപ്പോൾ വൈകുണ്ഠ ലോകത്തിൽ ഭഗവാൻ നാരായണൻ ചിരിക്കാൻ തുടങ്ങിയത്രേ. അപ്പോൾ ലക്ഷ്മി ദേവി ചോദിച്ചു, അങ്ങെന്തിനാണ് ചിരിക്കുന്നത്, എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഒരു നിമിഷം ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ വിഷ്ണു തന്റെ സേവകരോട് ഇങ്ങനെ ആ ബ്രാഹ്മണനെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അതായത് ജീവൻ മുക്തി ലഭിച്ചു അദ്ദേഹത്തിന്. ആ ബ്രാഹ്മണൻ എങ്ങനെയാണോ ഗോദാവരി തീരത്ത് ഉണ്ടായിരുന്നത് അതേ അവസ്ഥയിൽ വൈകുണ്ഠ ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ആ ബ്രാഹ്മണന് സാധിച്ചു. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ടും പരിശുദ്ധനായി. താൻ മനസ്സിൽ വിചാരിച്ചത് അതുപോലെ തന്നെ ഭഗവാന് സമർപ്പിക്കാനുള്ള ആ പരിശുദ്ധത അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നു. അതാണ് അദ്ദേഹം ശരീരവും മനസ്സും ആത്മാവും എല്ലാം തന്നെ പരിശുദ്ധമായിട്ട് പൂർണ്ണമായിട്ടും പരിശുദ്ധമായിട്ടുള്ള അവസ്ഥ. ആ ശരീരം ഭൗതികമല്ലാതെ ആത്മീയമായിട്ട് തീർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ആ തന്റെ നിവേദിച്ച ആ മാനസികമായിട്ട് നിവേദിച്ച ആ പായസത്തിൽ കൈമുക്കിയപ്പോൾ ആ ശരീരം
കൂടെ പൊള്ളിപ്പോയത്. കാരണം ആ ശരീരവും ആത്മീയമായിട്ട് ആധ്യാത്മികമായിട്ട് തീർന്നിരിക്കുന്നു. അങ്ങനെ ആ ബ്രാഹ്മണൻ വിഷ്ണു ലോകത്തിലേക്ക് ചെന്നപ്പോൾ ഭഗവാൻ ആ ബ്രാഹ്മണന്റെ കഥ ലക്ഷ്മി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതാണ് വിശ്വാസം. ആ വിശ്വാസത്തിലൂടെ നമുക്ക് എങ്ങനെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും എന്നുള്ളതാണ് ഈ കഥ പറയുന്നത്. അതാണ് വിശ്വാസം. ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് തന്റെ പ്രത്യക്ഷമായിട്ടുള്ള കർത്തവ്യം എന്ന് മനസ്സിലാക്കി ഭഗവാനെ ആരാധിക്കുന്നതാണ് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വിശ്വാസം ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ് എന്നാണ് നമ്മൾ അറിയേണ്ടത്. ഇനി അടുത്ത സെക്ഷൻ 4 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ഭൗതിക ലോകവുമായിട്ടുള്ള തന്റെ കണക്ഷൻ എന്തൊക്കെയാണ്, തന്റെ ബന്ധം എന്താണ്, അത് അചിന്ത്യ ഭേദ അഭേദ ബന്ധമാണ്. അത് ഒരു വാക്ക് നമ്മുടെ പരിശുദ്ധ ഭക്തിയിൽ മാത്രമുള്ളതാണ്. അതായത് ഭഗവാൻ സ്വയം ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്, അതിന്റെ നിയന്താവാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉളവായിരിക്കുന്നത്. അപ്പോൾ ഭഗവാന് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധമുണ്ട്. എന്നാലോ ഭഗവാൻ പറയുന്നു എനിക്ക് നേരിട്ടുള്ള ബന്ധമില്ല എന്നും ഭഗവാൻ പറയുന്നു. അതായത് ഭഗവാൻ നേരിട്ട് ഇതിലൊന്നിലും തന്നെ ഇടപെടുന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ അചിന്ത്യ, അത് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് കഷ്ടമായത് കൊണ്ട് അചിന്ത്യ ഭേദ അഭേദ തത്വം. ഭേദം എന്ന് പറഞ്ഞാൽ ഭഗവാന് ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ബന്ധം. കാരണം ഭഗവാന്റെ ശക്തിയാണ് ഭൗതിക പ്രകൃതി. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. ഭഗവാനാണ് സൃഷ്ടി സ്ഥിതി സംഹാരത്തിന് കാരണം. ജീവാത്മാക്കളെല്ലാം തന്നെ ഭഗവാന്റെ അംശമാണ്. ഇങ്ങനെയെല്ലാം ഉണ്ടെങ്കിലും ഭഗവാൻ നേരിട്ടൊന്നിലും ഇടപെടുന്നില്ല. ഭൗതിക പ്രകൃതി ഭഗവാന്റെ ശക്തിയാൽ സ്വയം പ്രവർത്തിക്കുന്നു. അതാണ് അഭേദം. അതായത് ഭഗവാൻ നേരിട്ട് ഒന്നിലും ഇടപെടുന്നില്ല. അപ്പോൾ ഭേദവുമുണ്ട്, ബന്ധവുമുണ്ട്. എന്നാൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ നേരിട്ടുള്ള ബന്ധവുമില്ല. അതാണ് അചിന്ത്യമായിട്ടുള്ളത് അഭേദ ബന്ധം. അതിനെക്കുറിച്ചാണ് അടുത്ത 3 ശ്ലോകത്തിൽ ഭഗവാൻ 6 ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. കൃഷ്ണൻ തന്റെ ഭൗതിക ശക്തിയിലൂടെ പ്രപഞ്ചത്തെ മുഴുവൻ വ്യാപിക്കുകയും സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. കൃഷ്ണൻ പരമോന്നത സംവിധായകനാണെങ്കിലും ഭൗതിക ലോകം സ്വതന്ത്രമായിട്ട് നീങ്ങുന്നു. അങ്ങനെ കൃഷ്ണൻ നിഷ്പക്ഷനും നിസ്സംഗനായും തുടരുന്നു. പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഭഗവാൻ ഒന്നിലും നേരിട്ട് ഇടപെടുന്നില്ല. പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് സ്വയമേധയാ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല, നിഷ്പക്ഷനാണ്. കൂടാതെ പ്രകൃതിയുടെ ആ പ്രവർത്തനങ്ങളിൽ ഒന്നിലും ഇടപെടാതെ നിസ്സംഗനായിട്ട് തുടരുന്നു. അതാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. മയാതതമിദം സർവം ജഗത് അവ്യക്തമൂർത്തിന മസ്ഥാനി സർവഭൂതാനി നചാഹം തേഷവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അവ്യക്തമായ രൂപം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവ്യക്തം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഏത് രൂപത്തിലാണ് ഭൗതിക പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്നത് നമുക്ക് പ്രത്യക്ഷമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഭഗവാൻ കൃഷ്ണൻ നേരിട്ട് വന്നിട്ട് ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടി സ്ഥിതി സംഹാരം ചെയ്യുന്നില്ല. അതാണ് പ്രഭുപാദ പറയുന്നത്. ഗ്രീക്ക് ഹിസ്റ്ററിയിൽ ഒരു കഥയുണ്ട്. അതായത് ഗ്രീക്കുകാർ വിചാരിക്കുന്നത് അറ്റ്ലസ് എന്നുള്ള ഒരു ദേവനുണ്ട്, ആ ദേവനാണ് ഈ ഭൂമിയെ മുഴുവനും ചുമന്നുകൊണ്ട് നിൽക്കുന്നത് എന്നൊരു വിശ്വാസമാണ് ഗ്രീക്കുകാർക്കുള്ളത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല ഭഗവാൻ പറയുന്നത്. ഭഗവാനാണ് ഈ പ്രകൃതിയുടെ എല്ലാം ഉത്ഭവസ്ഥാനം, ക്രിയേറ്റർ എന്നുണ്ടെങ്കിലും ഭഗവാൻ നേരിട്ട് ഒന്നിലും ഇടപെടുന്നില്ല എന്ന് ഭഗവാൻ ഞാൻ അവ്യക്തമായ രൂപത്തിലാണ് ഈ പ്രകൃതിയെ സ്പർശിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതിയും ഭഗവാന്റെ ശക്തിയാണ്, നമ്മൾ ജീവാത്മാക്കളും ഭഗവാന്റെ ശക്തിയാണ്. അപ്പോൾ ഈ ഭഗവാന്റെ ഈ 2 ശക്തികളും കൂടെ സമ്മേളിക്കുമ്പോൾ, സംയോജിക്കുമ്പോൾ ഈ ഭൗതിക പ്രകൃതി പ്രവർത്തനത്തിൽ വരുന്നു. അല്ലാതെ ഭഗവാൻ നേരിട്ട് ഒന്നിലും ഇടപെടേണ്ടുന്ന ആവശ്യമില്ല. എല്ലാ ജീവജാലങ്ങളും ആ ഭഗവാന്റെ ശക്തിയിൽ നിലകൊള്ളുന്നു. എന്നാൽ ഭഗവാനോ ഇതിലൊന്നിലും തന്നെ ഇടപെടുന്നില്ല. ഭഗവാൻ നേരിട്ട് ഒരു സമ്പർക്കവുമില്ല ഭൗതിക പ്രകൃതിയിൽ.
എന്നാണ് ഭഗവാൻ പറയുന്നത്. സൃഷ്ടിജാലങ്ങൾ ഒന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശം അല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് സൃഷ്ടി നടക്കുന്നത്. ഭഗവാൻ ഇച്ഛിക്കുമ്പോൾ ഭഗവാനിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. ആ ബ്രഹ്മാണ്ടങ്ങളിലെല്ലാം തന്നെ ഭഗവാന്റെ ശക്തി ആ ഗർഭോദകശായി വിഷ്ണു പ്രവേശിക്കുന്നു. ആ ഗർഭോദകശായി വിഷ്ണുവിൽ നിന്ന് വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ഒരു താമര ഉണ്ടാകുന്നു. ആ താമരയിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുന്നു, ജനിക്കുന്നു. പിന്നെ ആ ഭഗവാന്റെ തന്നെ ഇനിയൊരംശമായിട്ടുള്ള ക്ഷീരോദകശായി വിഷ്ണു എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവായിട്ട് പ്രവേശിക്കുന്നു. ഇതൊന്നും തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാനോ കാണുവാനോ സാധ്യമല്ല. ഭഗവാൻ അതീന്ദ്രിയനായിട്ട് അവ്യക്തനായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തെ പരിപാലിക്കുന്നു, സൃഷ്ടിക്കുന്നു, പരിപാലിക്കുന്നു, സംഹരിക്കുന്നു. പക്ഷേ നേരിട്ട് ഭഗവാൻ ഒന്നിലും ഇടപെടുന്നില്ല. ഇപ്പോൾ ഗർഭോദകശായ വിഷ്ണു ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവേശിച്ച് തന്റെ ഗർഭോദക സാഗരത്തിൽ ശയിക്കുകയാണ്. അദ്ദേഹം അവിടെ ശയിക്കുന്നു, അത്രമാത്രം. അദ്ദേഹം ഈ പ്രപഞ്ചത്തിന്റെ ജീവജാലങ്ങളുടെ ആരുടെയും കർമ്മഫലത്തെ ഇല്ലാതാക്കുകയോ ഉണ്ടാക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എല്ലാം ജീവാത്മാക്കൾ സ്വയം പ്രവർത്തി ചെയ്ത് ആ കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുന്നു. ഭൗതിക പ്രകൃതിയാണെങ്കിലോ നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് പ്രത്യേക ശരീരം നൽകുന്നു. ഇതിലൊന്നിലും തന്നെ ഭഗവാൻ നേരിട്ട് ഇടപെടുന്നില്ല. അതുപോലെ തന്നെ പരമാത്മാവായിട്ട് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിലും അദ്ദേഹം ഒരിക്കലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ ഇടപെടുന്നില്ല. കർമ്മങ്ങളെല്ലാം തന്നെ ജീവാത്മാവിന്റെ ആഗ്രഹം അനുസരിച്ച് ശരീരമാണ് ചെയ്യിക്കുന്നത്. അപ്പോൾ ഭഗവാൻ നേരിട്ട് ഒന്നിലും ഇടപെടുന്നില്ല. എങ്കിലും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഈ പ്രകൃതി മുഴുവനും നീങ്ങുന്നത്. അതും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിനൊരു ഉദാഹരണം ഭഗവാൻ പറയുന്നത്, ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പോൾ കാറ്റ് ആകാശത്താണ് സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും കാറ്റ് എല്ലാ ദിക്കിലും സഞ്ചരിക്കുന്നുണ്ട്, ഭൂമിയിലേക്ക് വരുന്നുണ്ട്, നമുക്ക് കാറ്റ് അനുഭവപ്പെടുന്നു. എങ്കിലും കാറ്റിന് ഒരിക്കലും ആകാശത്തെ മറികടന്ന് പോകാൻ സാധ്യമല്ല. അതുപോലെ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ശക്തിയിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ സ്വതന്ത്രയാണ്. എങ്കിലും ആ ഭഗവാന്റെ ശക്തിയെ മറികടന്നു പോകാൻ ഭൗതിക പ്രകൃതിക്ക് സാധ്യമല്ല. നേരെ മറിച്ച് ആ ഭഗവാനാണെങ്കിലോ ഈ പ്രകൃതിയുടെ പ്രവർത്തനങ്ങളിൽ ഒന്നിലും ഇടപെടുന്നുമില്ല. അതായത് ആകാശം കാറ്റിനെ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും ആകാശം കാറ്റിനെ പരിധിക്ക് ഇടപെടുന്നില്ല. ആകാശം താഴേക്ക് വന്ന കാറ്റിനെ തടഞ്ഞു നിർത്തുന്ന ഒന്നും ചെയ്യുന്നില്ല. എന്നാലോ കാറ്റിന് ആകാശത്തെ മറികടന്നു പോകാനും സാധ്യമല്ല. അതുപോലെ പ്രകൃതി ഭഗവാൻ നേരിട്ട് ഇടപെടുന്നില്ലെങ്കിലും പ്രകൃതിക്ക് ഭഗവാന്റെ ഇച്ഛയെ മറികടന്ന് ഒന്നും ചെയ്യാനും സാധ്യമല്ല. അങ്ങനെ ഭഗവാൻ പറയുന്നത്, ഭഗവാനാണ് എല്ലാത്തിനും ഉത്ഭവസ്ഥാനം, ഭഗവാനാണ് സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് കാരണം, ഭഗവാനാണ് ഭൗതിക പ്രകൃതിക്കും ജീവാത്മാക്കൾക്കും ആധാരമായിട്ടുള്ളത്, ഭഗവാന്റെ ശക്തിയാണ് ഭൗതിക പ്രകൃതിയും ജീവാത്മാക്കളും. എങ്കിലും ഭഗവാൻ ഒന്നിലും നേരിട്ട് ഇടപെടുന്നില്ല. ഭഗവാൻ അദ്ദേഹം ഉദാസീനനായിട്ട് ഇരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ജീവജാലങ്ങളൊന്നും തന്നെ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നില്ല, എല്ലാം ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട് താനും. എന്നാൽ ഭഗവാൻ നേരിട്ട് ഒന്നിന്റെയും പരിപാലനം മുതലായിട്ട് ഒന്നിനും ഇടപെടുന്നില്ല. കാരണം ഭൂമണ്ഡലം തോളിലെടുത്ത് വെച്ച് ക്ഷീണിച്ചു പോയ അറ്റലസിനെ പോലെ അല്ല ഭഗവാൻ. ഇത് അദ്ദേഹത്തിന്റെ അചിന്ത്യമായിട്ടുള്ള ഐശ്വര്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് ഭഗവാന്റെ ഈ ഐശ്വര്യം. അചിന്ത്യമായ ഐശ്വര്യത്തിന്റെ ഉദാഹരണമാണ് ഇത് എന്നാണ് പറയുന്നത്. ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഭഗവാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കൽപ്പം എന്നുള്ളത് ബ്രഹ്മാവിന്റെ ഒരു പകൽ. ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുമ്പോൾ ബ്രഹ്മാവ് സൃഷ്ടി ആരംഭിക്കുന്നു. ആ സമയത്ത് ഗർഭോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന്
ജീവാത്മാക്കളെല്ലാം തന്നെ പുറത്തേക്ക് വരുന്നു. അങ്ങനെ സൃഷ്ടി ആരംഭിക്കുന്നു. ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുമ്പോൾ ഈ ഗ്രഹങ്ങളും ജീവാത്മാക്കളും എല്ലാം തന്നെ തിരിച്ച് ഭഗവാനിൽ പോയി ചേരുന്നു. അങ്ങനെയാണ് വീണ്ടും വീണ്ടും സൃഷ്ടി ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രകൃതിം സ്വാം അവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം അവശം പ്രകൃതേർ വശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭാവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, അല്ലാതെ പ്രകൃതിയുടെ ഇച്ഛയ്ക്കനുസരിച്ചല്ല. ഭഗവാൻ ആഗ്രഹിക്കുമ്പോൾ ആ സൃഷ്ടി ആരംഭിക്കുന്നു, ഭഗവാൻ ആഗ്രഹിക്കുമ്പോൾ സൃഷ്ടി അവസാനിക്കുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും പ്രകൃതി ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഭഗവാൻ പറയുന്നു, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഭഗവാൻ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെടുന്നില്ല. കാരണം ഇതുമായിട്ട് ഭഗവാന് യാതൊരു ബന്ധവുമില്ല. കാരണം നമ്മൾ ജീവാത്മാക്കളെല്ലാം തന്നെ ഭഗവാനെ ധിക്കരിച്ചുകൊണ്ട്, ഭഗവാനെ പോലെ ആകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രകൃതിയിലേക്ക് വന്നവയാണ്. നമുക്ക് വേണ്ടി ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ ഭൗതിക പ്രകൃതി. ഭഗവാനെ പോലെ, കൃഷ്ണനെ പോലെ എനിക്കും ആകണം, എനിക്കും കൃഷ്ണനെ പോലെ എല്ലാം ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മുടെ ജീവാത്മാക്കളുടെ ആഗ്രഹത്തെ തീർത്തു തരാനായിട്ട് ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ ഭൗതിക പ്രകൃതി. അതുകൊണ്ട് ഭൗതിക പ്രകൃതിക്കുമായിട്ട് ഭഗവാന് നേരിട്ട് ഒരു ബന്ധവുമില്ല. എന്നാലോ നമ്മൾ ജീവാത്മാക്കളെല്ലാം തന്നെ ഭഗവത് അംശമായതുകൊണ്ട് അദ്ദേഹത്തിന്റെ കരുണയാൽ ഭഗവാൻ, നമ്മൾ ഓരോ ജന്മം എടുക്കുമ്പോഴും നമ്മോടൊപ്പം ഭഗവാൻ പരമാത്മാവായിട്ട് വരുന്നു. കാരണം ഭഗവാന്റെ ശക്തി ഇല്ലാതെ നമുക്ക് ആർക്കും തന്നെ ഒന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാന്റെ ശക്തി ഇല്ലാതെ ഭൗതിക പ്രകൃതിക്ക് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. ഭഗവാന്റെ ശക്തി ഇല്ലാതെ, അനുമതി ഇല്ലാതെ ഭൗതിക പ്രകൃതിക്ക് ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മോടൊപ്പം വരുന്നു. എന്നാലും ഭഗവാൻ പറയുന്നു, ഈ പ്രകൃതിയുടെ ഒരു പ്രവർത്തനത്തിനും എനിക്ക് ഒരു ആകർഷണവുമില്ല, ഞാൻ ഒന്നിലും ഏർപ്പെടുന്നില്ല. ഭഗവാന്റെ ആഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ ആനന്ദം ആധ്യാത്മിക ലോകത്തിൽ തന്റെ ഭക്തന്മാരുമായിട്ട് ലീലകൾ ചെയ്തുകൊണ്ടിരിക്കാനാണ്. തന്റെ ഭക്തന്മാരോടാണ് ഭഗവാന് വാത്സല്യം. അതുകൊണ്ട് അവിടെ ഭഗവാൻ സമ്പൂർണനായിട്ട് തന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് ഭക്തന്മാരുമായിട്ട് ആഹ്ലാദിച്ചു കൊണ്ടിരിക്കുന്നു, ആനന്ദിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രകൃതി ഭഗവാന്റെ ഒരു ഡ്യൂട്ടി പോലെ, നമ്മൾ ജീവാത്മാക്കൾ ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് ഭഗവാൻ നമ്മോടൊന്നും തന്നെ ഒന്നും ചേരാതെ ഉദാസീനരെ പോലെ ഭഗവാൻ ഈ പ്രകൃതിയെ സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൃഷ്ടിയും പ്രളയവുമായിട്ടുള്ള ഭഗവാൻ കൃഷ്ണന്റെ ബന്ധം ഭൗതിക ലോകം പരമദിവ്യോത്തമ പുരുഷന്റെ അധമശക്തിയാണ്. കൃഷ്ണന്റെ സൃഷ്ടി എങ്ങനെ ആധുനിക പരിണാമ സങ്കല്പത്തെ നിരാകരിക്കുന്നു? അതായത് ഭഗവാൻ ഇവിടെ പറഞ്ഞു, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രകൃതി സൃഷ്ടിയും സ്ഥിതിയും എല്ലാം ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ അവസ്ഥയിൽ നമ്മൾ ഡാർവിന്റെ തിയറി ഒന്ന് ആലോചിക്കണം. എല്ലാവരും പഠിച്ചു കാണും, നമ്മൾ സ്കൂളിൽ എല്ലാവരും പഠിച്ചിട്ടുണ്ട് ഡാർവിന്റെ തിയറി. ഡാർവിന്റെ തിയറി പറയുന്നത് പരിണാമ സിദ്ധാന്തമാണ്. ഓരോ ജീവജാലങ്ങളും, മത്സ്യം, ജലാശയത്തിൽ ഉണ്ടായിട്ടുള്ള മത്സ്യം പരിണമിച്ചുകൊണ്ട് ഈ ഭൂമിയിലെ ഒരു ജീവിയായിട്ട് മാറുന്നു. കാരണം മത്സ്യത്തിന് കാലുകളില്ല. കാലുള്ള ഒരു ജീവിയായിട്ട് മത്സ്യം പിന്നീട് കാലക്രമത്തിൽ പരിണമിക്കുന്നു. പിന്നീട് അത് 4 കാലുള്ള ജീവിയാകുന്നു, 2 കാലുള്ള ജീവിയാകുന്നു. അങ്ങനെ കുരങ്ങലിൽ നിന്ന് മനുഷ്യനുണ്ടായി. ഇതെല്ലാമാണ് ഡാർവിന്റെ തിയറി. എന്നാൽ ഇവിടെ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച ചരാചരങ്ങളെ എല്ലാത്തിനെയും ചരം അചരം, അതായത് നടക്കുന്നതും നടക്കാത്തതുമായിട്ടുള്ളത്,
ചരങ്ങളും അചരങ്ങളും പ്രവർത്തിക്കാൻ സാധിക്കുന്നതും പ്രവർത്തിക്കാൻ സാധിക്കാത്തതുമായിട്ടുള്ള, അതായത് വൃക്ഷങ്ങൾ, മലകൾ, അതുപോലെ തന്നെ ജീവരാശികൾ, ഇവയെ എല്ലാത്തിനെയും ഒരുമിച്ച് സൃഷ്ടിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. കൃഷ്ണന്റെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങൾ എല്ലാം തന്നെ സൃഷ്ടിയുടെ തുടക്കത്തിൽ പ്രപഞ്ചത്തോടൊപ്പം ഉടനടി സൃഷ്ടിക്കപ്പെടുന്നു, ഒന്നിനു പുറകെ ഒന്നല്ല. ജീവജാലങ്ങൾ, അതിന് കാരണം എന്താണ്? എന്തുകൊണ്ടാണ് എല്ലാ ജീവജാലങ്ങളും ഒരുമിച്ച് സൃഷ്ടിക്കപ്പെടുന്നത്? കാരണം ഓരോരുത്തരുടെയും ആഗ്രഹവും കർമ്മഫലങ്ങളും വ്യത്യസ്തമാണ്. ഞാൻ ആഗ്രഹിക്കുന്നതും എന്റെ മുൻ ജന്മത്തിലെ കർമ്മഫലവും മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ട് എന്റെ ആഗ്രഹം എന്താണോ, എന്റെ കർമ്മഫലങ്ങൾ എന്താണോ, അതിനനുസരിച്ചുള്ള ഒരു ശരീരം എനിക്ക് അടുത്ത ജന്മത്തിൽ സൃഷ്ടിക്കുന്നു. എന്നാൽ വേറൊരാൾക്കോ അയാളുടെ ആഗ്രഹം വ്യത്യസ്തമാണ്, അയാളുടെ കർമ്മഫലങ്ങൾ വ്യത്യസ്തമാണ്, അതുകൊണ്ട് അയാൾക്ക് വേറെ ഒരു ശരീരം ലഭിക്കുന്നു. അങ്ങനെ ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങളുടെയും മുൻകാല കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ വ്യത്യസ്ത ശരീരങ്ങൾ ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും കഴിഞ്ഞ പ്രളയകാലത്ത് ജീവജാലങ്ങളെല്ലാം തന്നെ സംഹരിക്കപ്പെടുകയും അടുത്ത ബ്രഹ്മാവിന്റെ കൽപ്പം ആരംഭിക്കുമ്പോൾ ആ എല്ലാ ജീവജാലങ്ങൾക്കും അവരവരുടെ മുൻ കർമ്മഫലത്തെയും ആഗ്രഹത്തെയും അനുസരിച്ച് പ്രത്യേകമായ ശരീരം ലഭിക്കുന്നു. അങ്ങനെ ചിലപ്പോൾ ചിലർ വൃക്ഷങ്ങളായി മാറിയേക്കാം, ചിലർ നദികളായി മാറിയേക്കാം, ചിലർ മലകളായി മാറിയേക്കാം, ചിലർ മൃഗങ്ങളായിട്ട്, പക്ഷികളായിട്ട്, ദേവന്മാരായിട്ട്, അസുരന്മാരായിട്ട്, ചിലർ മനുഷ്യരായിട്ട് എല്ലാം ഒരുമിച്ച് ജനിക്കുന്നു. കാരണം എല്ലാവർക്കും പ്രത്യേകമായ ശരീരം ഭൗതിക പ്രകൃതി നൽകുകയാണ് ചെയ്യുന്നത്. എല്ലാത്തിനും പിന്നിൽ പരമോന്നതമായിട്ടുള്ള കൃഷ്ണന്റെ പരമമായിട്ടുള്ള ഇച്ഛ എപ്പോഴും ഉണ്ടായിരിക്കും. എല്ലാം തീർച്ചയായും ഭഗവാന്റെ പരമമായ ഇച്ഛയ്ക്ക് കീഴിലാണ്. കാരണം ഭഗവാൻ 3 വിഷ്ണുരൂപങ്ങളായിട്ട്, അതായത് മഹാവിഷ്ണു ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുന്നു, ഗർഭോദകശായ വിഷ്ണു ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിക്കുന്നു, അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് പത്മം ഉണ്ടാകുന്നു, അതിൽ ഭഗവാൻ ബ്രഹ്മാവ് ജനിക്കുന്നു. ആ പത്മത്തിന്റെ തണ്ടിലാണ് ഈ 14 ഗ്രഹങ്ങളും കാണപ്പെടുന്നത്. കൂടാതെ 3ാമത്തെ വിഷ്ണു ക്ഷീരോദകശായ വിഷ്ണു പരമാത്മാവായിട്ട് ഓരോ ശരീരത്തിലും പ്രവേശിക്കുന്നു. അങ്ങനെ അദ്ദേഹം 3 വിഷ്ണുരൂപങ്ങൾ എടുത്തുകൊണ്ട് ഈ ഭൗതിക പ്രകൃതിയിൽ പ്രവേശിക്കുകയാണ്. എന്നാലും ഭഗവാന്റെ നേരിട്ടുള്ള പങ്കാളിത്തമില്ല. ഭഗവാൻ സ്വയം സൃഷ്ടിക്കുകയോ സംഹരിക്കുകയോ ചെയ്യുന്നില്ല. പിന്നെയോ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ആഗ്രഹത്താൽ പ്രവർത്തിക്കുന്നു. അതായത് കൃഷ്ണൻ നേരിട്ട് ഇടപെടുന്നില്ല, എന്നാൽ ഭൗതിക പ്രകൃതിയിലൂടെ ഭഗവാൻ പ്രവർത്തിക്കുന്നു. ഭൗതിക പ്രകൃതി ഭഗവാന്റെ ശക്തിയാണ്. ആ ശക്തി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പോൾ സൃഷ്ടിയുടെ അടിസ്ഥാനം എന്താണ്? വിവിധ ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്നതിനാണ് സൃഷ്ടി നടക്കുന്നത്. നമ്മൾ എല്ലാവരും പലതും ആഗ്രഹിക്കുന്നു നമ്മുടെ മനസ്സിൽ. ചിലതെല്ലാം സാധിപ്പിക്കും, ചിലതെല്ലാം നമുക്ക് സാധിക്കാൻ സാധിക്കുന്നില്ല. ആഗ്രഹങ്ങൾ, അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് സൃഷ്ടി നടക്കുന്നത് എന്ന് ഭഗവാൻ പ്രഭുപാദ പറയുന്നത്. ആഗ്രഹമാണ് നമ്മളെ പുനർജന്മത്തിലേക്ക് നയിക്കുന്നത്. നമ്മൾ പലതും ആഗ്രഹിക്കുന്നു. എന്തൊക്കെയാണ് ആഗ്രഹം? ഭൗതികമായ ആഗ്രഹങ്ങളാണ്, ശാരീരികമായ ആഗ്രഹങ്ങളാണ്, ശരീരബോധത്തിനുള്ള ആഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ആ ആഗ്രഹങ്ങളാണ് നമ്മളെ പുനർജന്മത്തിലേക്ക് നയിക്കുന്നത്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഭൗതികമായിട്ട് വൈരാഗ്യം നമ്മൾ നേരിടണം, വൈരാഗ്യത്തെ ഉണ്ടാക്കുക. കാരണം ഭൗതികമായിട്ടുള്ള എല്ലാം തന്നെ ക്ഷണികമാണ്, ഒന്നും ശാശ്വതമല്ല. കൂടാതെ അതൊന്നും തന്നെ നേരിട്ട് ഭഗവാനുമായിട്ട് ബന്ധമുള്ളതുമല്ല. ഭഗവാന്റെ ഭക്തിയിലേക്ക് ഈ ഭൗതികമായ ആഗ്രഹങ്ങൾ നമ്മളെ നയിക്കുന്നില്ല. പിന്നെയോ നമ്മളെ ഭഗവാനിൽ നിന്ന് ദൂരേക്ക് മാറ്റുന്നു ഈ ഭൗതികമായ ആഗ്രഹങ്ങൾ. ഭഗവാനും നമ്മളും തമ്മിലുള്ള നടുവിൽ നിൽക്കുന്നതാണ് ഈ ഭൗതികമായ ആഗ്രഹങ്ങൾ. ഭഗവാനിൽ നിന്ന് നമ്മളെ മാറ്റുന്നു ഈ ആഗ്രഹങ്ങൾ. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ളതിനോട് എല്ലാത്തിനോടും വൈരാഗ്യം വളർത്തിയെടുക്കുക. അങ്ങനെ നമുക്ക് ഭഗവാനുമായിട്ട് അടുക്കാനായിട്ട് സാധിക്കും. കാരണം ഭൗതികമായ ആഗ്രഹങ്ങൾ ഭഗവാന്റെയും നമ്മളുടെയും നടുവിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുകയാണ്, ഭഗവാനെ പ്രാപിക്കുന്നതിനുള്ള തടസ്സം.
അപ്പോൾ ഈ ആഗ്രഹങ്ങളാണ് നമുക്ക് പുനർജന്മം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആഗ്രഹങ്ങളെ ഇല്ലാതാക്കുക എന്ന് 15ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വിശദമായിട്ട് നമുക്കത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ ആഗ്രഹങ്ങൾ മൂലമാണ് ഈ സൃഷ്ടി ഉണ്ടാകുന്നത്. പുനർജന്മം, ഓരോ ജീവജാലങ്ങൾക്കും പുനർജന്മം ലഭിക്കുന്നത് ഈ ആഗ്രഹങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയാണ് ഭൗതിക പ്രകൃതിയിൽ ഭഗവാന്റെ നേതൃത്വത്തിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം എല്ലാം നടക്കുന്നത്. പക്ഷേ ഭഗവാൻ ഒന്നിലും നേരിട്ട് ഇടപെടുന്നില്ല. ഭഗവാന്റെ ശക്തിയാൽ ഇതെല്ലാം തന്നെ നടക്കുന്നു. അതാണ് ഭഗവാന്റെ അചിന്തനീയമായിട്ടുള്ള ശക്തി. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്തതായിട്ടുള്ള അചിന്ത്യമായ ഭഗവാന്റെ ശക്തി അതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത 11 മുതൽ 15 വരെയുള്ളത് 3ാമത്തെ വിഭാഗമാണ്. അതിലേക്ക് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ